ഹായ് ഫ്രണ്ട്സ്, കെ എൽ 59 A1 യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എന്നോടൊപ്പം കൂടെയുള്ളത് സിന്ധുവേച്ചിയാണ്. സിന്ധുവേച്ചി തൊട്ടടുത്ത ദിവസമാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായത്. കാറിൻ്റെയും ബൈക്കിൻ്റെയും ലൈസൻസാണ് സിന്ധുവേച്ചി എടുത്തത്. സിന്ധുവേച്ചിയെ വെച്ച് ഒരു കാർ ഓടിക്കുന്ന വീഡിയോ ചെയ്യണമെന്നായിരുന്നു ഞാൻ ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോയിൽ വത്സേട്ടനെ വെച്ച് കാർ ഓടിക്കുന്ന ഒരു വീഡിയോ ചെയ്തതുകൊണ്ട് ഈ ആഴ്ചത്തെ വീഡിയോയിൽ സ്കൂട്ടി ഓടിക്കുന്ന ഒരു വീഡിയോ ചെയ്യാം എന്നാണ് കരുതുന്നത്. ലൈസൻസ് കിട്ടിയിട്ടും വാഹനം ഓടിക്കാൻ ഭയമാണ് എന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. അത്തരക്കാർക്ക് ഒരു പ്രചോദനമാകുന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് സിന്ധുവേച്ചി വിളിക്കാം. സിന്ധുവേച്ചി, എന്തുണ്ട്? സുഖല്ലേ? സുഖം. അപ്പോൾ ലൈസൻസ് കിട്ടി അല്ലേ? ലൈസൻസ് കിട്ടി. മിനിഞ്ഞാന്നല്ലേ? മിനിഞ്ഞാത്തത് ടെസ്റ്റിൽ. 46 വയസ്സായി അല്ലേ? 46 വയസ്സായി. എന്താണ് വാഹനം ഓടിക്കാൻ പഠിക്കാൻ ഇത്രത്തോളം ലേറ്റായി പോയത്? പഠിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഓടിക്കണം എന്നും തോന്നി എനിക്ക്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇറങ്ങി അങ്ങനെ പഠിച്ചു. അപ്പോൾ സിന്ധുവേച്ചിക്ക് 46 വയസ്സായി. പല ആളുകളും വീഡിയോയിൽ പഠിക്കുന്ന വീഡിയോ ഇട്ടപ്പോൾ മെസ്സേജ് അയച്ചിരുന്നു, ഭയമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മെസ്സേജ് ഇട്ടിരുന്നു. എനിക്ക് 30 വയസ്സായി, അതല്ലെങ്കിൽ 40 വയസ്സായി, ഇനി ആവുമോ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ഇട്ടിരുന്നു. എന്നാൽ പ്രായമൊരു തടസ്സമേ അല്ല വാഹനം പഠിക്കുന്നതിന് എന്നുള്ളൊരു കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് നല്ല താല്പര്യമുണ്ടെങ്കിൽ വാഹനം പഠിക്കാൻ, സ്കൂട്ടി ആയിക്കോട്ടെ കാറായിക്കോട്ടെ പഠിക്കാൻ യാതൊരു മടിയും കാണിക്കേണ്ടതില്ല. ഭയമൊക്കെ നമ്മൾ റോഡിൽ വാഹനം ഓടിക്കുമ്പോൾ മാറും എന്നുള്ളത് തന്നെയാണ് അഭിപ്രായം. അപ്പോൾ സിന്ധുവേച്ചി, എങ്ങനെയായിരുന്നു പഠിക്കുമ്പോഴുള്ള ഒരു അനുഭവം? നന്നാ ബുദ്ധിമുട്ടിയിട്ടുണ്ടോ? എങ്ങനെയായിരുന്നു? സൈക്കിൾ ബാലൻസ് ഇല്ലാത്ത ഒരാളല്ലേ? സൈക്കിൾ ബാലൻസ് ഇല്ല. ഇറങ്ങുമ്പം പേടിയുണ്ടായിരുന്നു, പക്ഷേ ഇവിടെ വന്ന് പഠിക്കാൻ ഇറങ്ങിയപ്പോൾ പ്രസാദിൻ്റെയും രചനയുടെയും എന്താ പറയുക, ആ ഒരു ഇതുകൊണ്ട് നമ്മളങ്ങനെ പഠിച്ചു, ലെവലായി, ലൈസൻസ് എടുത്തു. ഇപ്പം ഓടിക്കാന്നുള്ള ധൈര്യമുണ്ട്. പിന്നെ അന്ന് ടെസ്റ്റിന് പോവാൻ അല്ലേ ഭയം അല്ലേ? ടെസ്റ്റിന് പോകുന്നതിന് മുന്നേ എന്നോട് എന്തോ പറഞ്ഞിരുന്നു അല്ലേ, ഭയമാണ് അല്ലേ, ഭയമുണ്ടിരുന്നു. അപ്പോൾ എന്താന്ന് അങ്ങനെ പറയാനൊരു കാരണം? അപ്പോൾ ടെസ്റ്റിന് പോകുമ്പോൾ അത് കിട്ടൂലേ എന്നുള്ള ആ ഒരു ഭയം ഉണ്ടായിരുന്നു. പിന്നെ പ്രസാദ് എൻ്റെ അടുത്ത് പറഞ്ഞു, കിട്ടും, നിങ്ങൾക്ക് കിട്ടും എന്തായാലും, അതുകൊണ്ട് എന്തായാലും ഓടിച്ചേ പറ്റൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇറങ്ങി. അപ്പോൾ അങ്ങനെയാണ്, ചില ആളുകൾ ടെസ്റ്റിൽ പരാജയപ്പെടുന്നതിനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് അവർ ഇങ്ങനെ അമിതമായിട്ട് ഭയപ്പെടുകയാണ്, എനിക്ക് കിട്ടുമോ കിട്ടൂല എന്നൊക്കെ. എന്നാൽ അങ്ങനെ ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ സിന്ധുവേച്ചിയോട് അന്ന് അല്ലേ പറഞ്ഞിരുന്നു അല്ലേ പറഞ്ഞിരുന്നു. അപ്പോൾ അതൊരു വലിയൊരു അല്ലേ പ്രചോദനം ആയിട്ടുണ്ടാവും എന്നാണ് എനിക്കന്ന് മനസ്സിലായിട്ടുള്ളത് അല്ലേ. അതെ, അപ്പോൾ അങ്ങനെയാണ്. ഏതായാലും വാഹനം ഓടിക്കാൻ താല്പര്യമുള്ളവർക്ക് വയസ്സൊന്നും വലിയൊരു വിഷയമല്ല. നിങ്ങൾ താല്പര്യത്തോടു കൂടി ഇറങ്ങുകയാണെങ്കിൽ അല്ലേ ഏതൊരാൾക്കും അല്ലേ ലൈസൻസ് എടുക്കാന്നുള്ള അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത് അപ്പോൾ ബാലൻസ്, സൈക്കിൾ ബാലൻസ് ഇല്ലാതെ ഒരാൾക്ക് ഏലാവാൻ വലിയ വലിയ പ്രയാസമൊന്നും നേരിട്ടില്ലല്ലോ. വലിയ പ്രയാസമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വളരെ വേഗത്തിൽ തന്നെ ബാലൻസ് ഏലായി കിട്ടി. നല്ല താല്പര്യം എന്നാണ് അതിന് തന്നെയാണ് അതിൻ്റെ ഒരു അതെ കാരണം എന്ന് പറയുന്നത്. ഏതായാലും നമുക്ക് സിന്ധുവേച്ചി സ്കൂട്ടി ഓടിക്കുന്ന ഒരു ഒരു ഇതുകൂടി കാണാം, അതിനുശേഷം വരാം. കയറിക്കഴിഞ്ഞാൽ അല്ലേ വണ്ടി കയറിയിരിക്കുക, സ്റ്റാൻഡ് കെട്ടുക, എന്നിട്ട് ചാവി ഓൺ ആക്കുക, തിരിക്കുക, അതൊരു മല്ല വിടും. മല്ലേ പറയാം, എക്സൈസ് ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണം. ഓക്കെ. അപ്പോൾ ഓക്കെ. അപ്പോൾ സിന്ധുവേച്ചി വാഹനത്തിൽ കയറിയിരുന്നു. കയറിയിരുന്നു കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം. സ്റ്റാൻഡ് തട്ടിയിട്ടുണ്ട് അവർ. സ്റ്റാൻഡ് തട്ടി, ബ്രേക്ക് അപ്ലൈ ചെയ്തു, സ്റ്റാർട്ട് ചെയ്തു. ലൈസൻസ് കിട്ടിയ ഒരാൾക്ക് ലൈസൻസ് കിട്ടിയ പാട് തന്നെ നമ്മൾ എന്ത് ചെയ്യേണ്ട, വാഹനവും എടുത്ത് റോഡിൽ പോവാൻ നിങ്ങൾ തയ്യാറാവരുത്. ഒരു ഗ്രൗണ്ടിൽ വെച്ച് ഒരു 3-4 ദിവസം ഒരു 10-20 മിനിറ്റോളം ഇതുപോലെ നിങ്ങളെന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ നല്ലതുപോലെ സ്കൂട്ടി ഇടത്തോട്ടും വലത്തോട്ടൊക്കെ വളഞ്ഞും തിരിഞ്ഞൊക്കെ ഓടിച്ച് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങളെന്ത് ചെയ്യാൻ പാടുള്ളൂ, റോഡിലേക്ക് ഇറങ്ങാൻ പാടുള്ളൂ.
ഒരുപക്ഷെ നമ്മൾ ആദ്യം തന്നെ റോഡിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ വാഹനം ചെരിയുകയോ ഒന്ന് ചെറുതായിട്ട് മറയുകയോ ഒക്കെ ചെയ്താൽ നമ്മൾ അമിതമായി ഭയപ്പെടും. അങ്ങനെ അമിതമായി ഭയപ്പെട്ട് വാഹനം ഒന്ന് ചെരിഞ്ഞെന്ന് കരുതി പലപ്പോഴും ചില ആളുകൾ ഇനി എനിക്ക് വാഹനം ഓടിക്കാൻ പറ്റില്ല എന്നൊക്കെ കരുതി വാഹനം ഓടിക്കാത്തവരുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു ചെറിയ ഒരു ഗ്രൗണ്ടിലൊക്കെ പോയി പതുക്കെ ആക്സിലേറ്റർ കൊടുത്ത് വളരെ പതുക്കെ ആക്സിലേറ്റർ കൊടുത്ത് പതുക്കെ ഓടിച്ച് ശീലിക്കുക. പതുക്കെ ആക്സിലേറ്റർ കൊടുക്കുന്ന അവസരത്തിലാണ് ഒരാൾ നല്ലതുപോലെ ബാലൻസ് ഏലാകുന്നത്. ട്രാഫിക് ബ്ലോക്കിലൊക്കെ വാഹനം ഓടിക്കണമെങ്കിൽ പതുക്കെ ആക്സിലേറ്റർ കൊടുത്ത് ഓടിച്ച് നല്ലതുപോലെ ഏലാവണം. നേരത്തെ പറഞ്ഞു സിന്ധുജിക്ക് 46 വയസ്സായി, ഒരു 15 ക്ലാസ്സുകളാണ് ഇവർ എടുത്തിട്ടുള്ളത്. ഏവരതാ വളരെ പതുക്കെ ദാ സ്കൂട്ടി ആക്സിലേറ്റർ കൊടുത്ത് വളരെ കൂളായിട്ട് ദാ ഓടിക്കുന്നുണ്ട്. ഇതുപോലെ വാഹനങ്ങൾ ഓടിച്ചു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ വളരെ വേഗത്തിൽ റോഡിലിറങ്ങാൻ സാധിക്കും. അപ്പോൾ ഭയമാണ് എന്നൊക്കെ കരുതി ലൈസൻസ് കിട്ടിയിട്ടും വാഹനം എടുക്കാതെ മാറി നിൽക്കുന്നവർ ഒരു 3-4 ദിവസം നിങ്ങളുടെ സമീപത്തുള്ള ഏതെങ്കിലും ഒരു ഗ്രൗണ്ടിൽ പോയി ഇതുപോലെ വാഹനം ഓടിക്കുക. ഇതുപോലെ വാഹനം ഓടിച്ച് ശരീരം നല്ലതുപോലെ ബോഡി ബാലൻസ് ആയതിന് ശേഷം നിങ്ങളെന്ത് ചെയ്യുക, പതുക്കെ നിങ്ങളുടെ വീടിനടുത്തുള്ള ചെറിയ റോഡുകളിൽ, തിരക്കുള്ള റോഡുകളിലൊന്നും ആദ്യം തന്നെ വാഹനം ഓടിക്കരുത്, ചെറിയ റോഡുകളിൽ പതുക്കെ പതുക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ വാഹനം ഓടിക്കുക. അങ്ങനെ പതുക്കെ പതുക്കെ വാഹനം ഓടിച്ച് നിങ്ങൾക്ക് മാനസികമായിട്ട് നിങ്ങൾക്ക് തന്നെ ഒരു ധൈര്യം വരും. അങ്ങനെയുള്ള ഘട്ടത്തിൽ മാത്രം നിങ്ങളെന്ത് ചെയ്യുക, പിന്നീട് വാഹനങ്ങൾ കൂടുതലുള്ള റോഡുകളിലേക്കും പതുക്കെ പതുക്കെ എടുക്കുക. വാഹനം ഓടിച്ചേലാകുന്നത് നിരന്തരം വാഹനം ഓടിക്കുമ്പോൾ തന്നെയാണ് ഒരാൾ റോഡിൽ നല്ലൊരു ഡ്രൈവർ ആകുന്നത് എന്നുള്ള കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ സൈക്കിൾ ബാലൻസ് ഇല്ലാത്ത ഒരാളുടെ പേടി അഥവാ ഭയം മാറിക്കിട്ടണമെങ്കിൽ നിങ്ങൾ ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലൊരു ഗ്രൗണ്ടിൽ പോയി ഒരു 3-4 ദിവസം ഇതുപോലെ പതുക്കെ വാഹനം എത്രത്തോളം നിങ്ങൾക്ക് പതുക്കെ ഓടിക്കാൻ പറ്റുമോ അത്രത്തോളം പതുക്കെ ഓടിച്ച് ബോഡി നല്ലതുപോലെ ബാലൻസ് ആക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ ഗ്രൗണ്ടിൽ പോയി വാഹനം എടുക്കുന്ന സമയത്ത് മാക്സിമം നിങ്ങളെന്ത് വേണം, വാഹനത്തെ നിർത്തുക, കുറച്ച് മുന്നോട്ട് ഓടിച്ചു പോവുക, അതിനുശേഷം വീണ്ടും നിർത്തുക, അതിനുശേഷം എന്ത് ചെയ്യുക, ഓടിച്ചു പോവുക. അങ്ങനെ നിർത്തി എടുക്കുന്നതിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. പിന്നെ സ്കൂട്ടി ഓടിക്കുന്ന ചില ആളുകളൊക്കെ നമ്മൾ കാണാറുണ്ട്, ഇരു കാലുകളും റോഡിലൂടെ ഇങ്ങനെ കുത്തി കുത്തിയൊക്കെ, ചെറിയൊരു വേഗത കുറയുമ്പോഴൊക്കെ ഇരു കാലുകളും റോഡിൽ കുത്തി ഓടിക്കുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. എന്നാൽ ബോഡി നല്ലതുപോലെ പതുക്കെ ഓടിച്ച് ബാലൻസ് ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് റോഡിലേക്ക് കാലങ്ങനെ കുത്തി കുത്തി ഓടിക്കേണ്ടുന്ന ഒരു അവസ്ഥ വരില്ല. അപ്പോൾ വാഹനം ഓടിക്കുന്ന സമയത്ത് നിങ്ങൾ എത്രയും പതുക്കെ ഒരു ഗ്രൗണ്ടിലൊക്കെ പോയി പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് പതുക്കെ മാക്സിമം എത്രത്തോളം നിങ്ങൾക്ക് പതുക്കെ ആക്സിലേറ്റർ കൊടുത്ത് വാഹനം ഓടിക്കാൻ പറ്റുമോ അത്രത്തോളം പതുക്കെ ഓടിച്ച് ശീലിക്കാൻ വേണ്ടി മാക്സിമം നിങ്ങൾ ശ്രമിക്കുക. ആ സമയത്താണ് നിങ്ങളുടെ ബോഡി പെർഫെക്റ്റായിട്ട് ബാലൻസിലേക്ക് എത്തുക എന്നുള്ളൊരു കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കാണും സിന്ധു വെച്ച് ഈ വാഹനം വളരെ പതുക്കെ ബാലൻസ് ചെയ്ത് ഓടിക്കുന്നത് നിങ്ങൾ കണ്ടു കാണും. ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഭയമാണ് എന്ന കാരണത്താൽ റോഡിൽ വാഹനമെടുക്കാൻ മടിക്കുന്നവരും അല്ലെങ്കിൽ സ്കൂട്ടി പഠിക്കാൻ ഭയമാണ് എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നവരും ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ താല്പര്യത്തോടു കൂടി ഇറങ്ങുക. നിങ്ങൾക്കും ലൈസൻസ് എടുക്കാൻ പറ്റും, വാഹനം ഓടിക്കാൻ പറ്റും. ഇനി ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളോട് പറയാനുള്ളത്, സൈക്കിൾ ബാലൻസ് ഒന്നും ഇല്ലാതെ ഒരാൾ ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ വീടിന് സമീപത്തുള്ള ഒരു ഗ്രൗണ്ടിൽ പോയി ഒരു 3-4 ദിവസമെങ്കിലും ഒരു 1.5 മണിക്കൂർ നേരം നല്ലതുപോലെ പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് നിങ്ങളുടെ മനസ്സിൽ തന്നെ ഒരു കോൺഫിഡൻറ്റ് വരും, ആ ഞാൻ വാഹനം ഒരു ഏവറേജ് ഓടിക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്, ആ വാഹനവുമായിട്ട് നിങ്ങൾക്ക് നല്ലൊരു ബന്ധം വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ വീടിന് സമീപത്തുള്ള ചെറിയ റോഡുകളുണ്ടെങ്കിൽ, വാഹനങ്ങളൊന്നും കൂടുതൽ വരാതെ ചെറിയ റോഡുകളുണ്ടെങ്കിൽ ആ റോഡിൽ നിങ്ങളെന്ത് ചെയ്യുക, പതുക്കെ പതുക്കെ വാഹനത്തെ ഓടിച്ചു തുടങ്ങുക. അങ്ങനെ ആ റോഡിൽ ഒരാഴ്ച പതുക്കെ പതുക്കെ ഒരു 15 മിനിറ്റ് വാഹനം അങ്ങനെ സമയം കിട്ടുന്ന അവസരത്തിലൊക്കെ നിങ്ങൾ ഓടിച്ച് നിങ്ങളുടെ മനസ്സിൽ തന്നെ നല്ലൊരു കോൺഫിഡൻ്റ് ഉണ്ടാക്കുക, നല്ലൊരു ആത്മവിശ്വാസം ഉണ്ടാക്കുക. അതിനുശേഷം നിങ്ങളെന്ത് ചെയ്യുക, പതുക്കെ വാഹനങ്ങൾ ഉള്ള റോഡിലേക്കും പതുക്കെ പതുക്കെ ശ്രദ്ധയോടുകൂടി ഇറങ്ങുക. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിലുള്ള ഭയം ഒക്കെ താനേ മാറിക്കൊള്ളും എന്നാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാനുള്ളത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഗുഡ് ബൈ.